അത് നമ്മൾ ഇത്തിരി പൂക്കളുണ്ട്, ഒത്തിരി വലിയ പൂക്കളായിട്ടുണ്ടാവേ. നമ്മുടെ പൂക്കളത്തിന് എന്താ ചെയ്തേച്ച്, നിറമില്ലാത്ത. നമ്മൾ പറിച്ചോണ്ട് വന്ന കുറച്ച് പൂവല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കുഞ്ഞു പൂക്കളായിട്ടിരുന്നെങ്കിൽ നല്ല നിറം തോന്നിയേനെ, നല്ല ഭംഗിയും വന്നേനെ, അല്ലേ? അത് പോട്ടെ, സാരല്ല. മോള് വിഷമിക്കണ്ടാട്ടോ, അടുത്ത ഓണത്തിന് ഒത്തിരി പൂ വാങ്ങി എല്ലാരും ഇടുന്ന പോലെ നല്ല ഭംഗിയുള്ള പൂക്കളടാ. എന്നാ പിന്നെ ഇത് ഇവളുടെ കഴിഞ്ഞ വർഷത്തെ ഓണക്കോടി ആയിരിക്കും. പെരുന്നാളോടൊപ്പാണെന്ന് പറഞ്ഞത് നുണയായിരിക്കും. സ്വാതി പോ, അമ്മ തിരക്കണുണ്ടാവും. സ്വാതി, നീ എന്തിനാ ഇത് ഓണക്കോടിയാണെന്ന് നുണ പറയാൻ പോയത്? അതുകൊണ്ടല്ലേ? അത് പിന്നെ എനിക്ക് മാത്രം ഓണക്കോടി ഇല്ലാത്തോണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞ. പോട്ടെ വാവേ, കരയല്ലേ. അമ്മക്ക് നമ്മളോട് ഒരു ഇഷ്ടമില്ല, ഉണ്ടായിരുന്നെങ്കി നമുക്ക് ഓണക്കോടി വാങ്ങി തരായിരുന്നു. അങ്ങനെ പറയല്ലേ വാവേ, അമ്മക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അമ്മയുടെ പൈസ ഇല്ലാത്തോണ്ടല്ലേ. നീ നോക്ക്, അടുത്ത ഓണത്തിന് അത്തപ്പൂക്കളം ഇടാൻ അമ്മ നമുക്ക് ഇഷ്ടം പോലെ പൂവാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ.
ഇന്ന് ഉച്ചക്ക് നമുക്ക് പായസം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ? നമ്മളെ അല്ലാതെ വേറെ ആരെയാവേ നമ്മുടെ അമ്മക്ക് ഇഷ്ടപ്പെടാനുള്ളത്? എന്നാലും എല്ലാവർക്കും നല്ല ഭംഗിയുള്ള പുത്തനുടുപ്പുണ്ടല്ലോ സീതേച്ചി. മോളെ സങ്കടപ്പെടല്ലേ. എന്താ ഞാൻ ചെയ്യേണ്ടത് ടീച്ചറ? എന്തിനാ ഇങ്ങനെ ഒരു ഗതികെട്ട ജീവിതം നീ എനിക്ക് തന്നെ? പറക്കമുറ്റം മുന്നേ അച്ഛന്റെ തണല് പോലും നഷ്ടപ്പെട്ടവരാ എന്റെ കുഞ്ഞുങ്ങൾ. അവരുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ പോലും നടത്തിക്കൊടുക്കാൻ എനിക്ക് പറ്റണില്ലല്ലോ ഭഗവാനെ. സുഖവും സന്തോഷവും ഒക്കെ ഉള്ള ഒരു നല്ല ജീവിതം എന്റെ മക്കൾക്ക് മാത്രം എന്താ ഇല്ലാത്തത്? കൃഷ്ണ, പട്ടിണിയും പരിവട്ടും അറിയാതെ ജീവിക്കാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തേ ഭഗവാനെ വിധിയില്ലാതെ പോയത്? കൃഷ്ണ, ഗുരുവായൂരപ്പ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനേ ഉള്ളൂ. അവരുടെ സന്തോഷങ്ങൾ കണ്ടില്ലെന്ന് വയ്ക്കാൻ പറ്റണില്ല എനിക്ക്. എന്നെങ്കിലും ഗുരുവായൂർ വരുമ്പോ കാണിക്കേടാൻ കൂട്ടി കൂട്ടി വെച്ചതാ. ഇതങ്ങ് ഞാൻ എടുക്കുക എന്റെ മക്കൾക്ക് വേണ്ടി. മാപ്പാക്കണേ ഭഗവാനെ. തിരുവോണ ദിവസമായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. വന്നേ, നമുക്കൊരിടം വരെ പോവാം. വാ. എവിടേക്കാ അമ്മേ? മക്കൾക്ക് രണ്ടാൾക്കും ഓണക്കോടി വാങ്ങാൻ. ഹായ്. സന്തോഷായില്ലേ വാവയ്ക്ക്? പോവാം. അമ്മേ,
ആരെങ്കിലും വിളിക്കേ, ആരെങ്കിലും സഹായിക്കുന്നേ. അത് ശരിയാ, ആംബുലൻസ് നല്ലത്. ഓട്ടോ നിർത്തരുത്. എന്റെ അമ്മ നാശത്തിൽ എത്തിക്കണം പ്ലീസ്. എന്തായാലും നോക്കിയിരിക്കണം, ഒന്ന് പിടിക്കേ. മോള് കൗണ്ടറിൽ ചെന്ന് ഓപ്പി ടിക്കറ്റ് എടുത്തോണ്ട് വാ. Thank you.
കോമൽ കുരുന്നുകൾ മീവൽ പിറവുകൾ ചേരും അഴകാർന്ന കൂട്ടിൽ താരാട്ട് പാടുവാൻ കൂട്ടിലെ തായ്മൊഴി രാവും പകലാകെ താനെ ചിരിയും കണ്ണുനീത്തുള്ളിയും നൂറു കനവും പങ്കു ചേർന്നുണ്ടവ ചിറകാർന്നു വാനങ്ങളിൽ ഓമൽ കുരുന്നുകൾ മീവൽ പിറാവുകൾ ചേരും അഴകാർന്ന കൂട്ടിൽ ഞാൻ വിചാരിച്ചതിൽ എന്താ കുഴപ്പം, അവളെ എഴുന്നേറ്റിട്ടില്ല, മടിച്ചി. സ്വാതി വാവ എഴുന്നേക്ക്, എഴുന്നേക്കടി. എഴുന്നേക്കെന്റെ വാവേ. അത് കഴിഞ്ഞ പിന്നെ ചേച്ചി എന്നെ ഉറങ്ങാൻ വിടില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ. അങ്ങനെ ഉറങ്ങാൻ വിട്ട കോളേജിൽ പോണ്ടേ? ആരാതിനെന്ന് കോളേജിൽ പോണെ? അതെന്താ, ഇന്ന് അവധിയാണോ? എല്ലാവർക്കും അല്ല, പക്ഷെ എനിക്ക് ഇന്ന് അവധിയാ. ഇന്ന് എന്റെ ചേച്ചിക്കുട്ടിയുടെ പിറന്നാളല്ലേ, അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരുമിച്ച് അമ്പലത്തിൽ പോവും. ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ഉച്ചയൂണ് കഴിക്കും. എന്നിട്ട് വേണ്ട വേണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല സ്വാതി. പിറന്നാളൊക്കെ ഇനിയും വരും, പക്ഷെ ഇന്ന് മിസ്സാവുന്ന ക്ലാസ്സേ പിന്നെ കിട്ടില്ല. അതുകൊണ്ട് ക്ലാസ് കളഞ്ഞൊരു പരിപാടി വേണ്ട സ്വാതി. എന്തൊരു സാധനം. ആയിക്കോട്ടെ, സമ്മതിച്ചു.
നീ എന്ത് പറഞ്ഞാലും വിരോധമില്ല. എഴുന്നേറ്റ്. എന്റെ ഫ്രണ്ട്സിനും ഉണ്ട് ചേച്ചിമാര്, അവരൊക്കെ എന്ത് സോഫ്റ്റ് എന്നറിയോ. എന്റെ ചേച്ചി മാത്രം ഒടുക്കത്തെ സ്ട്രിക്റ്റ്. ഞാൻ നിന്റെ ചേച്ചി മാത്രമല്ലല്ലോ സ്വാതി, അതുകൊണ്ടാവും ഞാൻ നിന്റെ അമ്മയും കൂടിയല്ലേ. ആ ഉത്തരവാദിത്വം എന്റെ മനസ്സിലുള്ളിടത്തോളം ചില കാര്യങ്ങളിൽ എനിക്ക് സ്ട്രിക്റ്റ് ആയില്ലേ പറ്റുമോ. അയ്യോ ചേച്ചി, ഞാൻ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ല, ഞാനൊരു തമാശക്ക് പറഞ്ഞ. അറിയാം, നീ അങ്ങനെ പറഞ്ഞുണ്ടെന്നല്ല എനിക്ക് സങ്കടം വന്നത്. ഞാൻ പെട്ടെന്ന് നമ്മുടെ അമ്മയെ ഓർത്തുപോയി. അന്ന് ആശുപത്രി വെച്ച് അമ്മ മരിക്കുന്ന ദിവസം എനിക്കിപ്പോഴും ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട്. നീ എന്ന കുഞ്ഞ മരിക്കുന്നതിന് മുൻപ് നിന്റെ കൈ പിടിച്ച് എന്റെ കയ്യിൽ വെച്ചിട്ട് അമ്മ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? നീ എന്റെ സ്ഥാനത്ത് നീയാണ്. അമ്മ അവളെ നീ നോക്കണം. കുട്ടിയായിരുന്നപ്പോഴാണെങ്കിലും ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാത്. നിന്റെ കാര്യങ്ങൾ നന്നായി നോക്കണം എനിക്ക്. നീ പഠിച്ച് വലിയൊരു നിലയിലെത്തണം. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. അതിനാ ഞാനീ കിടന്ന് പെടാപ്പാട് പെടുന്നത്. ചേച്ചി അറിയാം, അറിയാം എനിക്ക്. സ്വന്തം ജീവിതം പോലും നോക്കാതെ എനിക്ക് വേണ്ടി എന്റെ ചേച്ചി ജീവിക്കുന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ ലോകത്ത് ഒരു ചേച്ചിയും എന്റെ ചേച്ചിയോളം വരില്ല, അതും എനിക്കറിയാം. നമ്മുടെ അമ്മ മരിച്ചു പോയെങ്കിലും ഇന്ന് വരെ ഒരമ്മയില്ലാത്തതിന്റെ കുറവ് ഞാൻ അറിഞ്ഞിട്ടില്ല. സത്യം നേര് പറഞ്ഞ എന്റെ മനസ്സിൽ എന്റെ ചേച്ചിയുടെ സ്ഥാനം എന്റെ അമ്മയെക്കാളും മേലെയാ. മതി മതി, രാവിലെ തന്നെ സെന്റി അടിക്കാൻ നിൽക്കാണ്ട് വേഗം പോയി റെഡിയാവാൻ നോക്ക്. ചെല്ല്, സമയം എത്രയെന്നറിയോ? വേഗം പോയി റെഡിയാവാ, ഞാൻ ചായ എടുത്തു വെക്കാം. ഞങ്ങൾ വൈകല്യല്ലോ മൂർത്തി. നിങ്ങൾ ആൾറെഡി ലേറ്റാ. കണ്ടോ, നിങ്ങൾ ലേറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒരു മിനിറ്റ്. വരൂ വരൂ. അല്ല, ആരായത്? ഇപ്പഴാ കോരം തികഞ്ഞത്, കണ്ടില്ലെന്നിപ്പോ പറഞ്ഞതേ ഉള്ളൂ. വൈദിക്ക് പാർട്ടി വൈകുന്നേരമാണെന്നൊക്കെ അറിയാൻ വേണം സാറേ. മാഡത്തിന്റെ പിറന്നാളായിട്ട് ഒരു ആശംസ പറയാൻ വൈകുന്നേരം വരെ എങ്ങനെയാ കാത്തിരിക്കുന്നത്? അതെ അതെ, രാജേശ്വരിക്ക് വലിയ സന്തോഷവും. വളർന്നല്ലോ. നീ കണ്ടിട്ട് വർഷങ്ങളായില്ലേ, അതുകൊണ്ട് തോന്ന. ഇനി എന്തായാലും ഇവർ രണ്ടാളും ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണും.
കല്യാണം ഇപ്പൊ എന്ത് ചെയ്യുന്നു? ആക്ച്വലി ഞാനിനി അമേരിക്കയിൽ എം ബി എ പഠനം കഴിഞ്ഞു, ഇനി ബിസിനസ്സിൽ രാജേശ്വരിയെ സഹായിക്കാന്നുള്ളതാ. അജയം പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെയാ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഫൈനൽ ഇയർ ആയല്ലടാ. അല്ല മോനെ, അമ്മ റെഡിയായില്ലേ ഇതുവരെ? ഇല്ല സർ, റെഡിയാവുന്നേ ഉള്ളൂ. അമ്മ അമ്പലത്തിൽ പോകാൻ ഇറങ്ങുക. ഓ, പിറന്നാൾ ദിവസം മാഡത്തിന്റെ വക വിശേഷാൽ പൂജ പതിവുള്ളതാണല്ലോ.